അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് എല്ലാവർക്കും. നിലൂഫസ് ഫുഡ് ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചൈനീസ് ഡിഷുമായിട്ടാണ് വന്നത്, കാരമലൈസ്ഡ് ചിക്കൻ. നല്ല വെറൈറ്റി ടേസ്റ്റുള്ളൊരു ചിക്കനാണിത്. ചൈനീസ് ആണെന്ന് വെച്ചാൽ ആരും പേടിക്കുന്നു വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഡിഷ് ഉണ്ടാക്കിയെടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും തൊട്ടടുത്തുള്ള ഓളും വേണം പ്രസ് ചെയ്യാനായിട്ട്. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് ചിക്കനാണ്. ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച 750 ഗ്രാം ചിക്കനാണിത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് സവാളയാണ്, ഉള്ളി അത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തത്, പിന്നെ ക്യാപ്സിക്കം, പിന്നെ വേണ്ടത് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ വേണ്ടത് പച്ചമുളക് അതും ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ പെപ്പർ പൗഡർ, ടൊമാറ്റോ, പിന്നെ വേണ്ടത് ഷുഗർ, കാരമലൈസിന് വേണ്ട ഷുഗർ, പിന്നെ ഓയിൽ വേണം, പിന്നെ സോയാ സോസും ടൊമാറ്റോ സോസും. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്കൊരു സോസ് പാൻ അടുപ്പത്തേക്ക് വെക്കുക, അതിലേക്ക് ചൂടായതിന് ശേഷം നമ്മൾ ഓയിൽ ഒഴിക്കുക. ഞാൻ ഉപയോഗിച്ച സൺഫ്ലവർ ഓയിലാണ്, വെജിറ്റബിൾ ഓയിൽ മാത്രം ഉപയോഗിക്കുക, ഒലിവ് ഓയിലാണെങ്കിൽ അടിപൊളിയായി. പിന്നെ നമുക്ക് കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഷുഗർ വേണം ആഡ് ചെയ്യാനായിട്ട്. ഷുഗർ ആഡ് ചെയ്തിട്ട് നമുക്കിത് കാരമലാക്കിയെടുക്കണം. ഇത് ജസ്റ്റ് നമ്മളിതുകൊണ്ട് ഇങ്ങനെ ഫ്രൈ പാനിൻ്റെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറിയ തീയിൽ വെക്കാൻ ശ്രമിക്കുക. ഇപ്പം ദാ ഇത് ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ ചേഞ്ചായി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഒരു 10 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ കാരമലായിട്ട് ഇങ്ങനെ വരും. ഇപ്പം ദാ ഇത് നന്നായിട്ട് കാരമലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഇത് ക്രഷ് ചെയ്ത് ചോപ്പ് ചെയ്തിട്ടാൽ മതി, അല്ലാതെ നമ്മൾ പേസ്റ്റ് ആക്കി ഇടരുത് കേട്ടോ, ഇങ്ങനെ തന്നെ ഇടണം. പിന്നെ വേണ്ടത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച പച്ചമുളകാണ്. പച്ചമുളകും പിന്നെ ഈ കുരുമുളകും മാത്രമേ നമ്മൾ ഇതിന് എരിവിനായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഈ കാരമൽ നമ്മളിട്ട ഈ വെജിറ്റബിളിൽ നന്നായിട്ട് പിടിക്കണം, അത്രയും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് മതി, ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഉള്ളിൻ്റെ ഉള്ളി ഒന്ന് ജസ്റ്റ് സോഫ്റ്റ് ആയാൽ മാത്രം മതി, അത്രയും നമ്മൾ വഴറ്റി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ഉള്ളി ബ്രൗൺ കളറൊന്നും ആവരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ആഡ് ചെയ്ത് ചിക്കന് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ്, ഒരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു കളറ് ഈ ചിക്കനിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാം. ചിക്കനൊന്ന് നമുക്കൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ മാത്രമേ ഇത് വേവിച്ചെടുക്കാവൂ കേട്ടോ, ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ ചെറിയ തീയിൽ ഈ സോസിൽ വേണം ഇതിങ്ങനെ വെന്ത് കിട്ടാനായിട്ട്. ഇപ്പം ഇതാ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ആ വൈറ്റ് കളർ മാറിയിട്ട് വേറൊരു കളർ വന്നില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് പെപ്പർ പൗഡർ ആഡ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറാണ് ഞാൻ ആഡ് ചെയ്തത്. നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് സോയാ സോസും ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുക. ടൊമാറ്റോ സോസ് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇന്നാൾ വിട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവർ അവിടെ ചെന്ന് കണ്ടാൽ മതി. എന്നിട്ട് ഉണ്ടാക്കി നോക്കാം. അത് 3 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൊമാറ്റോ സോസും സോയാ സോസിലും കിടന്നിട്ടാണ് ഇത് വേവേണ്ടത്. എന്നിട്ട് ചിക്കൻ നല്ല സോഫ്റ്റായി വരണം. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചെറിയ തീയിൽ ഇങ്ങനെ വേവിച്ചെടുക്കണം. നന്നായി വെന്ത് കിട്ടണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് വരും, കറക്റ്റ് ടേസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ടൊമാറ്റോ സോസും സോയാ സോസും ഒഴിച്ചിട്ടുണ്ട്, അതിൽ രണ്ടിലും കുറച്ച് ഉപ്പുള്ള സാധനങ്ങളാണ് ഉപയോഗിച്ച്. അപ്പോൾ സാധാരണ ഉപയോഗിക്കുന്നതിനോട് കുറച്ച് വേണം ഉപയോഗിക്കാനായിട്ട്.
അപ്പം നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്തെടുക്കാൻ വേണ്ടിയില്ല. അപ്പോൾ ആദ്യം കുറച്ച് മാത്രം ഉപയോഗിക്കാം, എന്നിട്ട് നമുക്ക് അടിച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. ചെറിയ തീയിൽ അടിച്ച് വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇപ്പം നമുക്ക് തുറന്ന് നോക്കാം, ഇതിലുള്ള വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമ്മൾ ഒന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് ഏത് പാകത്തിന് നമ്മുടെ ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു പാകത്തിന് വേണം വറ്റിച്ചെടുക്കാൻ. ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയ വെജിറ്റബിൾ പുലാവാണിത്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ വെള്ളം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഒരു പാകത്തിനുള്ള ഗ്രേവി എനിക്ക് വെജിറ്റബിൾ പുലാവിൻ്റെ കൂടെ കഴിക്കാനായതുകൊണ്ട് ഇത്രയും ഗ്രേവി എനിക്ക് ആവശ്യമാണ്. ഇനി നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടി വറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് വേണം നിങ്ങൾ ടൊമാറ്റോയും ക്യാപ്സിക്കോ ആഡ് ചെയ്യാനായിട്ട്. ടൊമാറ്റോയും ക്യാപ്സിക്കോ ആഡ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് നമ്മൾ വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെക്കരുത്. അതിൽ കൂടുതൽ വെച്ചാൽ ടൊമാറ്റോയും ക്യാപ്സിക്കോം വെന്തരിഞ്ഞു പോവും. പെട്ടെന്ന് വരുന്ന 2 സാധനങ്ങളാണല്ലോ, അതുകൊണ്ടാണ് നമ്മളിത് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് 2-3 മിനിറ്റ് ഒന്ന് ഗ്യാസിൽ തന്നെ വെച്ചേക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം നമുക്ക് എരിവോ പുളിയോ എന്തെങ്കിലും വേണമെന്ന് നോക്കുക. പുളി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് സോയ സോസ് ആഡ് ചെയ്യാം. എനിക്ക് ഈ ഒരു ചിക്കനിലേക്ക് എല്ലാം കറക്റ്റാണ്. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള യമ്മി കാരമൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ദാ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അത് കഴിക്കാനായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. Thank you for watching. Bye.